ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു അയന ഫുഡ് മീഡിയ. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് കൊണ്ടൊരു ഗുലാബ് ജാമാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെൽ ബട്ടനും കൂടിയുണ്ട്, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോയിലേക്ക് പോയാലോ. ഞാനിവിടെ 7 ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ അരിവശമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഗുലാബ് ജാമിൻ്റെ ഉൾഭാഗം വൈറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ അരിവശമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. മിക്സിയിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 5 ടീസ്പൂണ് പാലും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുട്ടിനെ നമ്മൾ കുഴയ്ക്കുന്നത് പോലെ ഒന്ന് കുഴച്ച് കൊടുക്കുക. അധികം പാല് ചേർക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഉൾഭാഗം വേവാതെ കിടക്കും. അതുകൊണ്ടാണ് കുറച്ച് മാത്രം പാൽ ഒഴിച്ചിട്ട് ഇതുപോലെ ചെയ്യാൻ പറയുന്നത്. കുറച്ച് മാത്രം കയ്യിലേക്ക് എടുത്തിട്ട് നന്നായി ഒന്ന് പ്രസ് ചെയ്തിട്ട് വേണം കേട്ടോ നമുക്ക് ഉരുളിലേക്കിട്ട് എടുക്കാൻ. സോഫ്റ്റായിട്ട് ഉരുട്ടിയെടുക്കുമ്പോൾ പുറമേയൊക്കെ വിള്ളൽ വരും. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കാണാൻ ഒട്ടും ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പറയുന്നത് നന്നായി പ്രസ് ചെയ്തിട്ട് വേണം ഉരുട്ടിയെടുക്കാൻ. ഇതുപോലെ എല്ലാതും ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാതും ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഗ്യാസിലേക്ക് ഒരു ചീഞ്ചട്ടി വെച്ചെടുക്കുക. ചീഞ്ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോ ബോൾസായിട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഗോൾഡൻ കളർ ആവുന്നത് വരെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ ഒന്ന് ആയി കിട്ടണം. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഗ്യാസിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കുക. ഇതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. 3 ഏലക്കായും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മളുടെ പഞ്ചസാര ഇനി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഒരു 5 മിനിറ്റും കൂടി ഇതൊന്ന് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഓരോരോ ബോൾസായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. 30 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കണം കേട്ടോ. അങ്ങനെ ഇത് മൂടി വെച്ചിട്ട് ഒരു 30 മിനിറ്റ് ആയിട്ട് ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ ഗുലാബ് ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വിഭവമായി കാണുന്നത് വരെ ബൈ.